നമസ്കാരം. സത്യത്തെ എല്ലാ കാലത്തും പൊതിഞ്ഞു മൂടി വയ്ക്കാൻ പറ്റില്ല. അത് ഇച്ചിരി വൈകിയായിരുന്നാലും പതിന്മടങ്ങ് ശോഭയോടുകൂടി പുറത്തു വരുമെന്ന് പറയുന്നത് എത്ര കൃത്യമാണ്. ഗാന്ധിജിയുടെ പിൻതലമുറക്കാരെന്ന് അദ്ദേഹത്തിൻ്റെ പേരിനെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് അവകാശവാദം ഉന്നയിച്ച് നടക്കുന്ന കോൺഗ്രസ്സുകാർ ഗാന്ധിജിയെ ഈ പുതിയ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ചിത്രത്തെ താഴെയിട്ട് ചവിട്ടി മെതിച്ച് ഒരു പുതിയ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതായത് ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നത് RSS ആണെങ്കിൽ പുതിയ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർ ആ പടം തറയിലേക്ക് വലിച്ചെറിഞ്ഞ് ചവിട്ടി മെതിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിച്ചവരായി കോൺഗ്രസ്സുകാർ അധപ്പതിച്ചിരിക്കുന്നു. അതായത് ആശയങ്ങളൊന്നുമില്ല എന്ന് ബോധ്യപ്പെടുകയാണ്. ഗാന്ധിജിയൊക്കെ രാഷ്ട്രീയത്തിലെ ഒരു വിൽപ്പന ചരക്ക് മാത്രമാണെന്ന് തെളിയിക്കുന്നൊരവസ്ഥ. പറഞ്ഞു വരുന്നത് വയനാട് കൽപ്പറ്റയിലെ രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് ആക്രമണവുമായി ബന്ധപ്പെട്ട് അതിൽ മഹാത്മാഗാന്ധിയുടെ ചിത്രം താഴെ എറിഞ്ഞ് തല്ലി തകർത്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത് 4 കോൺഗ്രസ്സുകാർ. രാഹുൽ ഗാന്ധിയുടെ PA ആയിട്ടുള്ള രതീഷ്, അദ്ദേഹത്തിന്റെ ഓഫീസ് അസിസ്റ്റന്റ് ആയിട്ടുള്ള രാഹുൽ, മുജീബ്, നൌഷാദ് എന്നീ 4 പേരാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് സത്യം പൂർണ്ണപ്രഭയോടുകൂടി പുറത്തേക്ക് വരുന്നത്. അതായത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് 25 SFI പ്രവർത്തകരാണ് ഏകദേശം 2 റിമാൻഡിൽ കിടന്നത്. ആ വിഷയത്തിലാണിപ്പോൾ ഗാന്ധിജിയുടെ പ്രതിമ തകർത്തത് ആരാണെന്നുള്ള വസ്തുത പുറത്തു വരുന്നത്. അതായത് ബഫർ സോൺ വിഷയവുമായി ബന്ധപ്പെട്ട് കൽപ്പറ്റയിലെ ഓഫീസിലേക്ക് SFI മാർച്ച് നടത്തുകയും അവർ രാഹുൽ ഗാന്ധിയുടെ ഓഫീസിലേക്ക് കടന്നു കയറുകയും അദ്ദേഹത്തിന്റെ കസേരയിൽ കൊണ്ടുപോയി ഒരു വാഴ വയ്ക്കുകയും ചെയ്തതാണ് പ്രതിഷേധം. പക്ഷേ ആ സംഭവം ഉണ്ടായതിന് പിന്നാലെ ഇവർ പുറത്തേക്ക് പോകുന്നു. അതിനകത്ത് അനിഷ്ട സംഭവം ഉണ്ടാകുന്നില്ല. രാഹുൽ ഗാന്ധിയിലെ ഓഫീസിലെ ഒരാളോട് വാക്കുതർക്കമുണ്ടാകുന്ന ഒരു ചെറിയ സംഭവം ഉണ്ടാകുന്നു. ഇതിനുശേഷം പോലീസുകാരുടെയും ചില മാധ്യമങ്ങളുടെയും ഫോട്ടോഗ്രാഫർമാർ അകത്ത് കയറി പടമെടുക്കുമ്പോൾ ഗാന്ധിജിയുടെ ചിത്രം ഒരു പോറലേൽക്കാതെ ആ ചൂരിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് ദൃശ്യങ്ങൾ വെളിവാക്കിയിരുന്ന കാര്യമാണ്. എന്നാൽ 3:55 നടന്ന സംഭവം 4:30 ശേഷമുണ്ടാകുമ്പോൾ കുറച്ച് കോൺഗ്രസ്സുകാർ അങ്ങോട്ടേക്ക് വരുന്നു. അതിനകത്ത് അവർ അങ്ങ് ആടി തകർക്കുന്നു. ഒരു വാഴ വെച്ചതിന്റെ പ്രതിഷേധവുമായി ഗാന്ധിജി ഉൾപ്പെടെയുള്ളവരെ എടുത്ത് തറയടിച്ച് ചവിട്ടി മെതിക്കുന്നൊരവസ്ഥ. പിന്നീട് കോൺഗ്രസ്സുകാരുടെ തന്നെ പറയുന്നൊരു സാഹചര്യം ഉണ്ടായതായി ചില കരക്കമ്പികൾ കേൾക്കാനിടയായി. അത് ഗാന്ധിജിയാണെന്ന് നമുക്ക് അറിഞ്ഞൂടെ ഇരുന്നെന്ന് ചിലർ പറഞ്ഞതായിട്ടാണ് ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കണ്ടത്. അബദ്ധം പറ്റിപ്പോയി എന്നാണ് പറഞ്ഞത്. ഏതൊക്കെ തരത്തിലാണ് നിഷ്കളങ്കരായ ഗാന്ധിക്കുട്ടികൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിൽ കുറെ പ്രകടനങ്ങൾ നടത്തിയത്? രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് അതിക്രമിച്ചു എന്ന പേരിൽ ഇവിടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കോൺഗ്രസ്സുകാരിത വലിയ അക്രമാസക്തരായി ഇറങ്ങുന്നു. കോൺഗ്രസ് പഴയ കോൺഗ്രസ് അല്ല എന്ന് ചാനൽ ചർച്ചകളിൽ പോയി ഗീർവാണങ്ങൾ പറയുന്നു. പക്ഷേ ആ ഒരു സംഭവം കൃത്രിമമായി സൃഷ്ടിച്ചതാണെന്ന് ഇപ്പോൾ ബോധ്യപ്പെടുകയാണ്. അതായത് പണ്ട് നാട്ടിൻപുറങ്ങളിലൊക്കെ പറയുന്നത് പോലെ എന്തെങ്കിലും ഒരു അനിഷ്ട സംഭവം വീടിന്റെ മുന്നിലൊക്കെ ഉണ്ടായാൽ വീട്ടിനകത്തുള്ള എന്തെങ്കിലും ഒന്ന് അടിച്ചു പൊട്ടിക്കുക, പോലീസിനെ വിളിച്ച് പറയുക ഇതാ ഞങ്ങളുടെ വീടിനെ അടിച്ചു തകർത്തെ എന്ന തരത്തിൽ കേസ് ബലപ്പെടുത്തുന്ന ഒരു ശൈലി. അതാണിപ്പോൾ ഇവിടുത്തെ കഞ്ഞിക്കുഴി ടീംസ് അവലംബിച്ചത്. അതായത് ഗാന്ധിജി ആരാണെന്നും ഗാന്ധിജിയുടെ ചിത്രത്തിൽ അത് ചെയ്യാൻ പാടില്ല എന്നും രാഹുൽ ഗാന്ധിയുടെ ഓഫീസിലേക്ക് കടന്നു കയറിയെങ്കിലും ഒരു ഈ നാട്ടിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഇടപെടാൻ ആ നാട്ടിൽ ഒരു MP ഇല്ല എന്ന വസ്തുത ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവർ നടത്തിയ ഒരു പ്രതിഷേധ സമരത്തിൽ അദ്ദേഹത്തിന്റെ സീറ്റിൽ ഒരു വാഴ വെച്ചു. ആ പ്രവൃത്തി ഒരിക്കലും തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അവർ അതിക്രമിച്ച് കയറിയ സംഭവം അത് തെറ്റാണെന്ന് ഈ നാട്ടിൽ എല്ലാവരും തള്ളിപ്പറഞ്ഞു. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ അതിൻ്റെ പേരിലുണ്ടാക്കിയ കോലാഹലങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഗാന്ധിക്കുട്ടികളുടെ കയ്യിലിരിക്കുന്ന ഫ്രോഡ് പരിപാടികൾ എന്തൊക്കെയുണ്ടെന്ന് ഈ നാട് കണ്ടതല്ലേ? എന്തെല്ലാം കഥകളാണ് മെനഞ്ഞത്. ഗാന്ധിജിയോടുള്ള ആ സ്നേഹവും ആ ബഹുമാനവും ഒക്കെ അവർ വാക്കുകളിലൂടെ അങ്ങ് ഒഴുക്കിവിടുന്നത് കണ്ടു. പ്രത്യേകിച്ച് VD സതീശൻ, ഗാന്ധിജിയോട് CPM എന്നും ശത്രുതയാണ്, പുതിയ കാലഘട്ടത്തിൽ ഗാന്ധിജിയെ പോലും വേണ്ട എന്ന് പറഞ്ഞവർ ചെയ്ത പ്രവൃത്തി എന്താണെന്ന് കാണുന്നില്ലേ? നമ്മുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഗാന്ധിജി വേണമെങ്കിൽ ഒന്നെടുത്ത് തറയടിച്ചുകളെ. അതാണിപ്പോ കോൺഗ്രസിന്റെ സെമി കേഡർ ലൈൻ എന്ന് പറയേണ്ടി വരികയാണ്. ആ സെമി കേഡർ ലൈനിന്റെ ഭാഗമായി ഈ നാട്ടിൽ കാട്ടിക്കൂട്ടിയ ബഹളങ്ങൾ എല്ലാവരും ഒന്ന് ചിന്തിക്കുന്നുണ്ടോ? മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം, മുഖ്യമന്ത്രിക്ക് കറുപ്പിനോട് അലർജി എന്ന തരത്തിലൊക്കെ വലിയ പ്രതിഷേധങ്ങളൊക്കെ ഇവിടെ സംഘടിപ്പിച്ചു. പക്ഷേ വസ്തുതകൾ പുറത്തു വരുമ്പോൾ കോൺഗ്രസ്സുകാർ വായ് തുറന്നൊരു അക്ഷരം മിണ്ടുന്നില്ല. നേരത്തെ തന്നെ ഈ ഗാന്ധി ചിത്രം തറയിലെടുത്ത് അടിച്ചത് അല്ലെങ്കിൽ നിലത്തിട്ട് ചവിട്ടിയതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പങ്കില്ല എന്ന് പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ CCTV ദൃശ്യങ്ങളും കൂടുതൽ അന്വേഷണങ്ങളും നടത്തി യഥാർത്ഥ പ്രതികളെ പിടിച്ചിരിക്കുന്നത്. യഥാർത്ഥ പ്രതികൾ 4 കോൺഗ്രസ്സുകാരായപ്പോൾ വലിയ പ്രതികരണമൊന്നും കാണാനില്ല. അല്ലെങ്കിൽ ഇപ്പോൾ കാണാമായിരുന്നു ഞങ്ങളുടെ ഗാന്ധിജി എന്ന് പറഞ്ഞിപ്പോൾ നിലവിളിക്കുന്നത്. സ്വന്തമായി ഇങ്ങനെ ഒരു പ്രവർത്തനം ചെയ്തതിന് ശേഷം രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ
ഫോട്ടോ എടുത്ത് നിലത്തടിച്ച് അതിന്റെ പേരിൽ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ് ഈ കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള രീതിയിലാണോ പ്രവർത്തിക്കുന്നു എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമായി ഉയർന്നു വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ആശയങ്ങൾ നഷ്ടപ്പെട്ട് ഒരു കൂട്ടം സ്ഥാനമോഹികളുടെ ഒരു പാർട്ടിയായി കോൺഗ്രസ് അധപതിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അവർക്ക് അധികാര കസേരയിൽ നിന്ന് തുടർച്ചയായി 10 വർഷം മാറി നിൽക്കേണ്ടി വരുമെന്നറിഞ്ഞപ്പോൾ ആകെ കിബിലി തെറ്റിയ ഒരു അവസ്ഥയാണ്. എന്തൊക്കെയാണ് അവർ കാട്ടിക്കൂട്ടുന്നത്? രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അല്ലെങ്കിൽ രാഷ്ട്രീയമായി എന്ത് വിഷയത്തെ നേരിടാൻ അവർ അശക്തരാകുമ്പോൾ ഇത്തരത്തിലുള്ള ചില കുറുക്കു വഴികൾ അവരുണ്ടാക്കി ജനങ്ങൾക്കിടയിൽ ഒരു സഹതാപം സൃഷ്ടിക്കാൻ പറ്റുമോ എന്നാണ് നോക്കുന്നത്. കുറച്ച് സമയത്തേക്ക് നിങ്ങൾക്ക് ഇതിന്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ ബഹളങ്ങൾ ഉണ്ടാക്കി ആൾക്കാരിലൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ സത്യം പൂർവാധികം ശക്തിയോടെ പുറത്തേക്ക് വരുമ്പോൾ ഇപ്പോൾ നിങ്ങൾ നടക്കുന്നില്ലേ, തല കുമ്പിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇന്നലെ പറഞ്ഞ വാചകങ്ങൾ അപ്പാടെ വിഴുങ്ങിക്കൊണ്ട് നടക്കുന്ന ഒരു അവസ്ഥ, ആ ഗതികേടിന്റെ പേരാണ് കോൺഗ്രസ് എന്ന് ഈ സന്ദർഭത്തിൽ പറഞ്ഞു വെക്കേണ്ടി വരികയാണ്. തെറ്റായ നിലപാട് പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ചാൽ അതിനെ വിമർശിക്കാൻ, അതിനെ ചൂണ്ടിക്കാണിക്കാൻ തീർച്ചയായും ഏതൊരു പൗരന് അവകാശമുണ്ട്, ഒരു മന്ത്രിക്ക് അവകാശമുണ്ട്. അതാണ് ചെയ്തിട്ടുള്ളത്, അത് ഇനിയും തുടരും. അതിന് പ്രതിപക്ഷ നേതാവ് ഇങ്ങനെ ചെറിയ കുട്ടികളെ പോലെ എല്ലാ ദിവസവും ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാകരുത് എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പണ്ട് ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വളരെ ചെറിയ കുട്ടിയാവുമ്പോൾ ഒരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു, ഭയങ്കര വികൃതിയായിരുന്നു അദ്ദേഹം. ആ കുട്ടി അന്ന് ഞങ്ങളെയൊക്കെ ഇങ്ങനെ അടിക്കും, കുത്തും, തോണ്ടും, ചവിട്ടും, നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ തിരിച്ചൊരു കുട്ടി തിരിച്ചൊന്ന് ചെറിയ അടിയടിച്ചു, പിന്നെ കരച്ചിലാണ്, മോങ്ങലാണ്, കരച്ചിൽ നിൽക്കുന്നില്ല, ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോ മാഷ് ആ കുട്ടിയെ വിളിച്ച് പറഞ്ഞു, നീ എല്ലാവരെയും ഇങ്ങനെ വേണ്ടാണ്ട് തോണ്ടുകയും ചവിട്ടുകയൊക്കെ ചെയ്യുമ്പോൾ തിരിച്ചും കിട്ടും എന്നുള്ളത് മോനെ ആലോചിക്കണം, അപ്പൊ നീ ആ ഒരു സ്പിരിറ്റിൽ അതിനെ എടുക്കണം എന്ന് ആ കുട്ടിയെ പറഞ്ഞ് പഠിപ്പിച്ചു. ആ ഒരു സംഭവമാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. അതുകൊണ്ട് എപ്പോഴും നിർത്തിയിട്ടില്ല എന്ന് പറയുന്നതിനുള്ള ഒരു ദുഃഖമുണ്ട്. അതിലൊന്ന് മറുപടി പറഞ്ഞ് പോകേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ചില മറുപടികൾ കേൾക്കുമ്പോൾ ആ മറുപടികളുടെ ഹാങ് ഓവർ അദ്ദേഹത്തിന് വിട്ടുമാറുന്നില്ല. അതാണ് പറഞ്ഞത്. ഇവിടെ ചില വിഷയങ്ങൾ ഉയർത്തുക സ്വാഭാവികമാണ്. അത് പ്രതിപക്ഷം സ്വാഭാവികമായിട്ട് ചില വിഷയങ്ങൾ ഉയർത്തുന്നു, പ്രതിപക്ഷ നേതാവ് വിഷയങ്ങൾ ഉയർത്തുന്നു. അത് ജനാധിപത്യത്തിൽ ന്യായവും ഉത്തരവാദിത്തം നിർവഹിക്കേണ്ടതിന്റെ ഭാഗമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്. വിമർശിക്കണം, ക്രിയാത്മകമായി വിമർശിക്കണം, ചൂണ്ടിക്കാണിക്കേണ്ടത് ചൂണ്ടിക്കാണിക്കണം ഒക്കെ വേണ്ടത്. എന്നാൽ തെറ്റായ ഒരു സമീപനം പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ചാൽ അത് ചൂണ്ടിക്കാണിക്കുവാനുള്ള ഉത്തരവാദിത്തം പ്രതിപക്ഷ നേതാവിനെ തൊട്ടുകൊണ്ട് വിമർശിക്കുവാനുള്ള അവകാശം ഏതൊരു പൗരനും ഉണ്ട്, ഒരു മന്ത്രിക്കും. അതാണ് നിർവഹിച്ചത്. അദ്ദേഹം ചോദിച്ച ഓരോ ചോദ്യത്തിനും അക്കമിട്ട് നിരത്തിക്കൊണ്ട് മറുപടി നൽകിയതാണ്. അക്കമിട്ട് നിരത്തി നൽകിയ മറുപടി വീണ്ടും വീണ്ടും ചോദ്യമായി അദ്ദേഹം ചോദിച്ചു, മറുപടി നൽകി. തുടർച്ചയായി അദ്ദേഹം വ്യക്തിപരമായി കാര്യങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ് തയ്യാറായത്. അദ്ദേഹം ഉപയോഗിച്ച വാക്കുകൾ ഈ കേരളീയ സമൂഹം കേട്ടതില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ എന്താ, എന്നെ പഠിപ്പിക്കണ്ട, ഞാൻ 21 കൊല്ലമായി എം എൽ എ ആയി, എന്നെ പഠിപ്പിക്കേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കേരളത്തിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകനും ഒന്നും പഠിക്കാത്ത നിലയിലേക്ക് സമ്പൂർണനാണെന്നുള്ള അഭിപ്രായം നമുക്ക് ആർക്കും ഇല്ല. എല്ലാവരും വിമർശനങ്ങൾക്ക് വിധേയരാകേണ്ടവരാണ്, എല്ലാവരും ഇനിയും ഇനിയും പഠിക്കേണ്ടവരാണ്, കാര്യങ്ങൾ പഠിക്കേണ്ടവരാണ്.